അവരുടെ മക്കളുടെ വാസനകൾ, അവരുടെ സാഹിത്യങ്ങളും അവരുടെ കലകളും ദീനിനു വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ മഹത്തായ പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, വളരെ ഭംഗിയായി തന്നെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് മഹത്തായ നമ്മുടെ സംഘടന അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വലിയ പ്രതീക്ഷയാണ് പരിശുദ്ധ ദീൻ ഇസ്ലാമിന് ഈ പെഞ്ചോമന മക്കൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മക്കളാണ് നാളത്തെ നമ്മുടെ ഭാവി. ഭാവിയിൽ അവർ വലിയ നേതാക്കളും അലിമീങ്ങളും സാഹിത്യകാരന്മാരും ഒക്കെ ആയി തീരേണ്ടവരാണ്. ഇന്ന് നമ്മുടെ ചെറിയ പിഞ്ചു മക്കളിൽ നിന്ന് അവരിൽ നിന്ന് ഉണ്ടാകുന്ന വാസനകൾ അത് തിരിച്ചറിയുകയും അതിനനുസരിച്ച് മക്കളെ പ്രോത്സാഹിപ്പിച്ച് അത് ദീനിയായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത് വലിയ കാര്യമാണ്. ഏതായാലും ഇൻഷാ അള്ളാ, അത്തരത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്ത് നമ്മുടെ മക്കളെ പ്രോത്സാഹിപ്പിച്ച് ദീനിയായ നിലക്ക് ദീനിയായ ചിന്തയോട് വളർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്ന വലിയ സാഹസികമായ കാര്യമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന അധ്യാപകന്മാർ, അതിന് പ്രോത്സാഹിപ്പിക്കുന്ന രക്ഷിതാക്കൾ, അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ആശീർവദിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ മക്കളെയും അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ സ്വാലിഹീങ്ങളിൽ അള്ളാഹു ആഖിറു സമാൻ വരെ നമ്മുടെ കുടുംബ പരമ്പരകളെ അള്ളാഹു നിലനിർത്തിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ സുദീർഘമായ അക്ഷരയിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വേദി ഇവിടെ സംഘടിപ്പിച്ചവർ, ഇതിനുവേണ്ടി അധ്വാനിച്ചവർ, കഷ്ടപ്പെട്ടവർ, ഇതിന് അഹോരാത്രം കഷ്ടപ്പെട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ പഠിച്ച് അതിന് തയ്യാറെടുപ്പുകൾ നടത്തി അവരെ തയ്യാറാക്കാൻ വേണ്ടി കുറെ അധ്യാപകന്മാരെ മെനക്കെട്ടു, അതിനുവേണ്ടി രക്ഷിതാക്കൾ ആ മക്കളെ പ്രോത്സാഹിപ്പിച്ചു. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു ഐശ്വര്യവും സന്തോഷവും വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളെ, നാളത്തെ ദിവസം ഒരു പ്രത്യേകതയുള്ള ദിവസമാണ് അല്ലേ? നാളെ എന്ത് ദിവസ ആരെങ്കിലും അറിയോ? ആരെന്താ ഉണ്ടാത്തെ? നാളെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസ, അതിന്റെ വാർഷികമാണ്. ഒരുപാട് വർഷങ്ങൾ, 70 വർഷം നമ്മുടെ ഇന്ത്യ രാജ്യം അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളും ആഘോഷിക്കേണ്ട കാരണം നാം ഇന്ത്യയിലെ പൗരന്മാരാണ്. നമ്മളാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കേണ്ടത്. കാരണം എന്തേ? ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യം പിടിച്ചടക്കിയ കാലം മുതൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടി മാത്രമല്ല, ഇന്ത്യ രാജ്യസ്നേഹത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി കഠിനാധ്വാനിച്ചവരും രക്തം കൊടുത്തവരും വിയർപ്പൊരുക്കി ഒഴുക്കിയവരും ആരോടുണ്ടെന്ന് ചരിത്രത്തിൽ അവർ മറഞ്ഞുകിടക്കുകയാ. ചരിത്രം അവർ മറന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മുടെ വരും തലമുറകൾ, ഞങ്ങളിൽ നിന്ന് ആരൊക്കെയാണ് മുൻഗാമികൾ, നമ്മുടെ മുൻഗാമികൾ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരായ നേതാക്കളായ ആലിമീങ്ങൾ, ധാതാത്തുക്കൾ, ഈ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധ്വാനിച്ചവർ, രക്തം കൊടുത്തവർ, ഷഹീദായവർ, ബലിയർപ്പിക്കപ്പെട്ടവർ, ഇങ്ങനെ ധാരാളം നേതാക്കൾ നമുക്കുണ്ട്. അവരെ പറ്റി നാം പഠിക്കണം. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് പഠിപ്പിക്കാതിരുന്നാൽ അടുത്ത ഭാവിയിൽ ആരൊക്കെയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്തത് എന്ന വസ്തുത നമ്മുടെ മക്കൾ അറിയാതെ പോയിപ്പോ. ഇന്ന് ആ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പാഠപദ്ധതികളിലൊന്നും മുസ്ലിം നേതാക്കളായ രാജ്യസ്നേഹികളായ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്